ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മറ്റൊരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നു. ഈ ലാപ്ടോപ്പിൻ്റെ അകത്ത് സൗണ്ട് ഇല്ല. നമുക്ക് ചെക്ക് ചെയ്യാം, എന്താ പ്രോബ്ലം നോക്കാം. ഫസ്റ്റ് നമ്മൾ റൈറ്റ് സൈഡിൽ ലാപ്ടോപ്പിൻ്റെ റൈറ്റ് സൈഡിൽ താഴെ സൗണ്ടിൻ്റെ എംബ്ലം കാണിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ ഒരു ക്രോസ് മാർക്കും കാണിക്കുന്നുണ്ട്. അപ്പം ഇത് മ്യൂട്ടായിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ ഈ സ്പീക്കറിൻ്റെ സൈഡിൽ തന്നെ ഒന്നും കൂടി ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അൺമ്യൂട്ട് ആവും. ഇനിയിപ്പോൾ നമുക്ക് സൗണ്ട് കിട്ടും. ഓക്കെ, ഇത് വലിയൊരു സംഭവമാണ്. ചില കസ്റ്റമറെല്ലാം നമ്മൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ സൗണ്ട് കിട്ടാതെ എല്ലാം പറഞ്ഞിട്ട്. അത് ഇത്രയേ ഉള്ളൂ. ഇത് അൺമ്യൂട്ട് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്രോസ് മാർക്ക് വരും. അതൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ അത് അൺമ്യൂട്ട് ചെയ്താൽ അതിൻ്റെ സൗണ്ട് കൂട്ടും. ചില കമ്പ്യൂട്ടറിൽ ഇത് ഇവിടെ കാണണം എന്നില്ല. ഈ ഒരു ഏറോ മാർക്കുണ്ട് മുകളിലേക്ക്, അവിടെ ക്ലിക്ക് ചെയ്തെങ്കിൽ ഇവിടെ കാണിക്കും. ഓക്കെ, താങ്ക് യു.